ദീപ്തി ഐ പി എസ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിനാൽ അവരെ നിരുപാധികം വിട്ടയക്കുന്നതായി കോടതി പ്രഖ്യാപിക്കുന്നു. ഹലോ ദീപ്തി. ഗോപേട്ട, വിധി വന്നു. വിധി എനിക്ക് അനുകൂല. ആകെ ടെൻഷനിലായിരുന്നു ഞാൻ. സൂരജ്, ആശ്വാസമായി. എന്നെ ജയിലിലാക്കാന്നുള്ള അവരുടെ ആഗ്രഹം നടന്നില്ല. ഈ സന്തോഷ വാർത്ത സൂരജേട്ടനോട് ചൂടോടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ പറയാം. സൂരജേ, കോടതി വിധി നമ്മുടെ ദീപ്തിക്ക് അനുകൂലോ? എടാ, ജയിച്ചത് നമ്മുടെ ദീപ്തിയാ. അവളെ ജയിലിലടയ്ക്കാമെന്ന് അവന്മാരുടെ ആഗ്രഹം നടന്നില്ല. പ്രാർത്ഥിക്കായിരുന്നു ഞാൻ. ദീപ്തി എന്നോട് നടന്നതൊക്കെ പറഞ്ഞത് മുതൽ എന്റെ മനസ്സിൽ അതൊരു വേദനയായിരുന്നു. അയാള് വീണു പോയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഞങ്ങളുടെ അവസ്ഥ? എന്റെ മക്കളെ കുറിച്ച് ഗോപേട്ടെന്ന് ഓർത്തു നോക്ക്. അതിനു മാത്രം പാപമൊന്നും നിങ്ങളാരും ചെയ്തിട്ടില്ലല്ലോ സൂരജേ. തെറ്റ് ചെയ്യാത്തവരെന്തിനാ ശിക്ഷിക്കപ്പെടുന്നത്? മാഡം, കൺഗ്രാചുലേഷൻസ് മാഡം. മാഡം നന്നായി വാദിച്ചു, അതിന്റെ റിസൾട്ട് ഉണ്ടായി. താങ്ക്സ്. ഞങ്ങൾ ചില വക്കീലന്മാരെക്കാളും നന്നായി മാഡം പെർഫോം ചെയ്തു എന്ന് പറയാം. വക്കീൽ കുപ്പായവും മാഡത്തിന് നന്നായി ചേരും. ഹലോ മാഡം. മാഡം വളരെ സന്തോഷത്തിലാണല്ലോ. സന്തോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മിസ്റ്റർ ഋഷികേശ്. മാഡം, മാഡം ഇവിടെ ജയിച്ചു. പക്ഷേ ഇതിനു മുകളിൽ കോടതികൾ പലതുണ്ടെന്നുള്ള കാര്യം മാഡം മറക്കരുത്. നിങ്ങൾ ഏത് കോടതിയിൽ പോയാലും എന്റെ നിലപാട് ഇത് തന്നെയായിരിക്കും. കോടതി വിധിയും ഇത് തന്നെയായിരിക്കും. വീണ്ടും വീണ്ടും തോൽക്കാനായി നിങ്ങൾക്ക് വേറെ കോടതിയിൽ പോകാം. ഇപ്പൊ നാറിയത് പോരെ ഋഷികേശ്. ടി വി ചർച്ചയിൽ ഞാൻ പറഞ്ഞത് കെട്ടുകഥ തന്നെയാണ്. അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇനി ഏത് കോടതിയിൽ പോയിട്ടും കാര്യമില്ല. എന്നാൽ അത് കെട്ടുകഥയല്ല, യഥാർത്ഥ സംഭവമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അത് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ ഋഷികേശ്. നാവിന്റെ ബലം കൊണ്ട് മാഡത്തിന് കോടതിയിൽ ജയിക്കാൻ സാധിച്ചു. പക്ഷേ ഞാൻ ഇനി തൊടുക്കാൻ പോകുന്ന ബ്രഹ്മാസ്ത്രത്തിന് മുന്നിൽ മാഡത്തിന് പിടിച്ചിരിക്കാൻ കഴിയില്ല. കോടതിയിൽ നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയിട്ടും നിങ്ങൾ പഠിച്ചില്ല അല്ലെ? നിങ്ങളുടെ ഭീഷണി എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ദീപ്തി ഐ പി എസ്. പക്ഷെ അതിന് തലയിൽ തൊപ്പിയും തോളത്ത് നക്ഷത്രങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ തിരിച്ചു വരും ഋഷികേശ്. കോടതിയിൽ കൊടുത്ത എക്സ്പ്ലനേഷൻ ഞാൻ എന്റെ ഡിപ്പാർട്ട്മെന്റിനും ഹോം മിനിസ്റ്റർക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞു. തിരിച്ചു വരും ഞാൻ. ഈ കേസിൽ നഷ്ടപ്പെട്ടത് നിങ്ങൾക്കാ. മാധ്യമപ്രവർത്തകരെ മുഴുവനല്ല, നിങ്ങളെ മാത്രമാണ് ഞാൻ തേർഡ് റേറ്റ് എന്ന് വിശേഷിപ്പിച്ചതെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അത് മീഡിയാസിനൊന്നും ബോധ്യപ്പെട്ടു. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചതിന് അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടും. നിങ്ങൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞു മിസ്റ്റർ ഋഷികേശ്. കോ
കോടതി പോലും നിങ്ങൾക്കെതിരെ പരാമർശം നടത്തിയതോടെ പന്ത് എന്റെ കോർട്ടില. ഇനി മിണ്ടാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ജനങ്ങളെ വിട്ടികളാക്കാൻ എപ്പോഴും കഴിയില്ല. അവര് കല്ലെറിയും നിങ്ങളെ. ഈ വിധിയോടെ അവർക്ക് എന്നിലുള്ള വിശ്വാസം കൂടി. എന്നെ സ്നേഹിക്കുന്ന എന്റെ കുടുംബം, എന്നെ വിശ്വസിക്കുന്ന എന്റെ ജനങ്ങൾ, അവരാണ് എന്റെ ശക്തി. അവരെന്റെ ഈ വിജയം ആഘോഷിക്കും. ആ ആഘോഷത്തിനിടയിൽ കല്ലേറി കൊള്ളാതിരിക്കണമെങ്കിൽ ഏതെങ്കിലും മൂലയ്ക്ക് പോയി താൻ ഒളിക്കുന്നതാണ് നല്ലത്. എന്റെ പുറകെ വീണ്ടും വന്നാൽ നിങ്ങൾക്ക് പിന്നൊരു നല്ല ജീവിതം ഉണ്ടാവില്ല ഋഷികേഷ്. പ്രായമൊക്കെ ആയില്ലേ? ഇനിയെങ്കിലും ഇത്തരം തോന്നിവാസങ്ങൾക്ക് ഇറങ്ങാതെ വീട്ടിലൊരു മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കും. എന്താ ദീപ്തി ഐ പി എസ് പറഞ്ഞത്? കോപ്പ്! അവന്റെ കുശലാന്വേഷണം. നമ്മൾ തോറ്റു, അവള് വിജയിച്ചു. അങ്ങനെ തലകുനിക്കാൻ പറ്റില്ലല്ലോ. അവളെ തറ പറ്റിക്കണം. അതിന് വേറെ വഴി ആലോചിക്കണം. പ്രശസ്തിയായ പോലീസ് ഉദ്യോഗസ്ഥ ദീപ്തി ഐ പി എസിനെതിരെ സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ വിവാഹ പരാമർശത്തിന്റെ പേരിൽ അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്ന ഹർജിക്കാരന്റെ ആവശ്യമാണ് കോടതി തള്ളിയത്. കോടതിയിൽ താൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ദീപ്തി കേസ് തോൽക്കുമെന്നാണ് ഞാൻ കരുതിയത്. പരാമർശിച്ചത് പക്ഷെ പേടിച്ചതുപോലൊന്നും സംഭവിച്ചില്ല. മാധ്യമരംഗത്ത് പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല മോള് ജയിക്കുമെന്ന്. ജയിലിൽ പോകേണ്ടി വരുമെന്ന് തന്നെയാ മോള് കരുതിയത്. എന്നോട് അക്കാര്യം പറഞ്ഞതുവാ. സൂരജിലെ മക്കളെ നന്നായി നോക്കണമെന്നൊക്കെ ദീപ്തി മോൾ എന്നോട് കരഞ്ഞു പറഞ്ഞതാ. ഈശ്വര, നെഞ്ചിലെ തീ ഇപ്പോഴാ കെട്ടത്. അല്ല സൂരജേട്ടൻ ഈ വിവരം അറിഞ്ഞുകാണോ? പിന്നല്ലാതെ, ഈ വിവരം അറിഞ്ഞ ഉടനെ ഏട്ടത്തി സൂരജേട്ടനെ ആയിരിക്കും ഏറ്റവും ആദ്യം വിളിച്ചിട്ടുണ്ടാവുക. എന്റെ കുഞ്ഞിന് സന്തോഷമായി കാണും. ദീപ്തി എടുത്തിയാ? കൺഗ്രാചുലേഷൻസ് അമ്മേ. അപ്പൊ എല്ലാവരും അറിഞ്ഞല്ലേ? ഞാൻ വന്നിട്ട് പറയാം ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിരിക്കുന്നു. അതുകൊണ്ടാ വിളിച്ചു പറയാതിരുന്നത്. ഞങ്ങളിപ്പോ ടി വി ന്യൂസ് കണ്ടായിരുന്നു മോളെ. മോള് വിജയിച്ചു എന്നറിഞ്ഞപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. ആ മോള് ഋഷികേശിനെതിരെ കോടതിയിൽ നടത്തിയ പരാമർശങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അത് കലക്കി അല്ലേ അമ്മേ? നമ്മുടെ കേസുകളൊക്കെ വാദിക്കാൻ ദീപ്തിയോട് പറയാം അല്ലേ അച്ഛാ? ആ അതിനോട് കേസൊന്നും ഇല്ലല്ലോ വാദിക്കാൻ. അതിനെന്താ അച്ഛാ കുഴപ്പം? ദേ ഇവള് സുഭാഷും വിചാരിച്ച എത്ര കേസ് വേണമെങ്കിലും ഉണ്ടാക്കല്ലോ. ദീപ്തി എടുത്തി പോലീസ് പണി മാറ്റിവെച്ച് വക്കീൽ പണിക്ക് പോകുന്നതായിരിക്കും നല്ലത് അല്ലേ അമ്മേ? നീ മിടുക്കി തന്നെയാ. നിന്റെ കുഞ്ഞുങ്ങൾക്കും സൂരജിനും ഭാഗ്യമുണ്ട്. എല്ലാരും വട്ടം ചേർന്ന് ആക്രമിച്ചപ്പോഴും നീ വിജയിച്ചല്ലോ. നീ ജയിലിൽ പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എല്ലാവരുടെ അവസ്ഥ?
വാ നടക്ക നടക്ക. മോളെ ജയിക്കാൻ വേണ്ടി മോള് കോടതി പറഞ്ഞു ആ പെൺകുട്ടി ഒരു സാങ്കല്പിക കഥാപാത്രമാണെന്ന്. അങ്ങനെയല്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇനി മോക്ക് തുറന്നു പറയാമല്ലോ മോള് ആ ചർച്ചയെ പറഞ്ഞ പെൺകുട്ടിക്കാരാണെന്ന്. ആ പേര് പുറത്തു പറഞ്ഞ പ്രശ്നമാണ് അച്ഛൻ. അച്ഛൻ ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറയാം. ഞാൻ ആരോടും പറയില്ല മോളെ. ആ ധനപാലിനും ഋഷികേശും ഒക്കെ ഈ പേരറിഞ്ഞാൽ അപകടമാണ്. അച്ഛനറിയാലോ. മോള് ധൈര്യമായിട്ട് പറഞ്ഞു. ആരാ കുട്ടി? വിനീത. വിനീത എന്ന ആ കുട്ടിയുടെ പേര്. വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്കൂൾ വാനിൽ വെച്ച് കൂട്ട മാനഭംഗത്തിനിരയായ ഒരു പെൺകുട്ടിയെ അച്ഛന് ഓർമ്മയില്ല? ഓർക്കുന്നുണ്ട് മോളെ. അതിലെ പ്രതികളെയൊക്കെ മോള് പിടികൂടിയതല്ലേ? അതെ. അന്ന് അവർക്ക് കൊട്ടേഷൻ കൊടുത്ത പെൺകുട്ടിയും അച്ഛന് പറഞ്ഞാൽ അറിയും. അനുപമ, നമ്മുടെ റിസോർട്ടിന്റെ പാർട്ട്ണർ സച്ചിന്റെ വൈഫ്. അന്ന് അവർക്ക് കൊട്ടേഷൻ കൊടുത്ത പെൺകുട്ടിയും അച്ഛന് പറഞ്ഞാൽ അറിയും. അനുപമ, നമ്മുടെ റിസോർട്ടിന്റെ പാർട്ട്ണർ സച്ചിന്റെ വൈഫ്. അനുപമയ്ക്കും പേടിയാ. അവളുടെ പൂർവ്വ കഥകളൊന്നും സച്ചിൻ അറിയില്ല. അതറിയോന്ന പേടി. അതറിഞ്ഞാൽ അവളുടെ കുടുംബം തകരും. അച്ഛനതൊന്നും അറിഞ്ഞ ഭാവം വെക്കരുത്. ആ കേസ് തീർന്നു. ഇനി ഇത് കുത്തിപ്പൊക്കാൻ ഇട വരരുത്. ഇല്ല മോളെ, ഞാൻ മറന്നു. വിനീത, അനുപമ, ഏതായാലും ഈ പേരുകൾ എൻ്റെ മനസ്സിൽ കിടക്കട്ടെ. ആവശ്യം വരുമ്പോൾ വേണ്ടിടത്ത് ഉപയോഗിക്കാം. വിനീതയാണ് ആ പെൺകുട്ടിയെന്ന് ധനപാലൻ സിഎയോട് പറഞ്ഞ ദീപ്തി അടുത്തിയുടെ കാര്യം അതോടെ തീർന്നു. എനിക്കൊന്നും അറിയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. ആരും എന്നെ ചതിച്ചിട്ടുണ്ട്. നമ്മുടെ കമ്പനി വിതരണം ചെയ്ത പ്രോഡക്ട്സിൽ നിന്നാണ് പോയിസൺ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തെളിവുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു? എന്നെ ആരോ ചതിച്ചതാണ്. പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാനുള്ള വഴി നോക്കണം. നഷ്ടപരിഹാരം കൊടുക്കുക, എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും പിന്നെ ഹോസ്പിറ്റലായവർക്കും. നഷ്ടപരിഹാരം കൊടുക്കാൻ എവിടുന്ന കാശ്? സാറിന്റെ അക്കൗണ്ടുകൾ എല്ലാം മരവിപ്പിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കും? നമുക്ക് ഗവൺമെന്റിന് ഒരു റിക്വസ്റ്റ് കൊടുക്കാം. അക്കൗണ്ടിൽ നിന്ന് പണം എടുത്ത് കോമ്പൻസേഷൻ കൊടുക്കാൻ. അങ്ങനെ ഒരു സാധ്യതയുണ്ട്. സാറിന്റെ അക്കൗണ്ടിൽ നിന്നുള്ള പണം കൊണ്ട് തികയില്ല. വളരെ വലിയ തുകയാ. ഏകദേശം 400 കോടിയോളം വരും. 400 കോടിയോ? എങ്ങനെയെങ്കിലും നമുക്കത് കൊടുത്തേ പറ്റൂ. ഇവിടുത്തെ എന്റെ സ്ഥാപനങ്ങൾ വിൽക്കാം, വിദേശത്തുള്ള എല്ലാ ഫ്ളാറ്റുകളും വിൽക്കാം. എന്നാലും തികയില്ലല്ലോ സർ. നാട്ടിൽ മകളുടെയും മരുമകന്റെയും പേരിലുള്ളത് എല്ലാം കൊണ്ടുവരാൻ പറയാം.
ഇവിടുത്തെ തടവ് ജീവിതം വല്ലാത്ത ടോർച്ചറിംഗ് ആണ്. എന്ത് വില കൊടുത്തും പുറത്തിറങ്ങിയേ പറ്റൂ. ഇത്രയൊക്കെ ആയിട്ടും എന്നെ കാണാൻ എന്തേ സച്ചിനും അനുപമയും വരാത്തത്? താനവരെ അറിയിച്ചില്ലേ? അറിയിച്ചിരുന്നു സർ, പക്ഷേ ധൃതിപ്പെട്ട് വരണ്ടെന്ന് ഞാനാ പറഞ്ഞത്, അതുകൊണ്ടാവും അവര് വരാത്തെ. സച്ചിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരാൻ പറ. അവൻ വിചാരിച്ചാൽ മാത്രമേ ഇനി എന്നെ രക്ഷിക്കാൻ പറ്റൂ. ഞാനിപ്പോ തന്നെ സച്ചിൻ സാറിനെ വിളിച്ച് പറയാം. Time is over. ജെന്നിഫർ, എത്രയും പെട്ടെന്ന് വേണ്ടത് ചെയ്യണം, എന്നെ രക്ഷിക്കണം. രക്ഷിക്കുകയല്ല, ശിക്ഷിക്കുകയാണ് എന്റെ ലക്ഷ്യം. നിങ്ങൾക്കുള്ള ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ മരുമകനുണ്ടല്ലോ സച്ചിൻ, അവനിങ്ങ് വരട്ടെ, കാത്തിരിക്കുക ഞാൻ ശിക്ഷ വിധിക്കാൻ. ഹലോ ഹലോ, സച്ചിൻ സാർ ഇല്ലേ ഇവിടെ? ഞാൻ ജെന്നിഫറാണ് വിളിക്കുന്നത്. ഞാൻ സച്ചിൻ്റെ വൈഫാണ്, അനുപമ. ജെന്നിഫർ, എൻ്റെ ഡാഡിയുടെ കാര്യം എന്തായി? ലോയറും ജെന്നിഫറും ഡാഡിയെ കണ്ടോ? എൻ്റെ ഡാഡിക്ക് എങ്ങനെയുണ്ട് അവിടെ? അവർ ഡാഡിയെ വിടുവോ? ഇല്ല, അനുപമയുടെ ഡാഡി ഇപ്പോഴും ജയിലിൽ തന്നെ ഉള്ളത്. ഞാൻ സച്ചിൻ സാറിനെ വിളിച്ചപ്പോ തന്നെ കൃഷ്ണകുമാർ സാർ ജയിലിലായിരുന്നു. നിങ്ങളെ വിഷമിപ്പിക്കേണ്ടെന്ന് കൃഷ്ണകുമാർ സാർ പറഞ്ഞതുകൊണ്ടാ പോലീസ് കസ്റ്റഡിയിലുണ്ടെന്ന് കള്ളം പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ പോലീസുകാരെ പോലെ അല്ല ഇവിടെ. സാറിനെ അവര് ഒരുപാട് ഉപദ്രവിച്ചു. ജയിലിലെ അവസ്ഥയും വളരെ മോശമാണ്. കൃഷ്ണകുമാർ സാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോ കഷ്ടം തോന്നും. എന്റെ ഡാഡി പാവുവാ. എന്റെ ഡാഡി കരുതി കൂട്ടി ഒരു തെറ്റും ആരോടും ചെയ്യില്ല. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ഡാഡിക്ക് ഈ ഗതി വന്നല്ലോ. നീ കരയ്, ഇനിയും നീ എത്ര കരയാനിരിക്കുന്നു. മറ്റാരോ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാ ഇപ്പൊ അദ്ദേഹം അനുഭവിക്കുന്നത്. അനു, സച്ചിൻ, എന്താ എന്താണോ പറ്റിയത്? ഡാഡി ജയിലിലാണെന്ന്. ജെന്നിഫറ ഫോണില്. എന്റെ ഡാഡി ആരോ കുടിക്കിയതാണ് സച്ചിൻ. എങ്ങനെയെങ്കിലും എന്റെ ഡാഡിയെ രക്ഷിക്കണം. ആ ഫോൺ തന്നെ. ഹലോ ജെന്നിഫർ. ആ സച്ചിൻ സർ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം. വൻതുക നഷ്ടപരിഹാരമായി കൊടുത്താ സാറിനെ നമുക്ക് ഇറക്കാൻ പറ്റും. ഞാൻ എത്ര വേണ്ടിവരുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. സച്ചിൻ സാർ വരുമ്പോഴേക്കും ഏകദേശം പിക്ചർ ക്ലിയർ ആവും. ഞാൻ പെട്ടെന്ന് തന്നെ വരാം ജെന്നിഫർ. അനുപമ മാഡത്തിനെ കൂടെ കൂട്ടണ്ട. ഈ ഒരവസ്ഥയില് അവര് കൃഷ്ണകുമാർ സാറിനെ കാണാതിരിക്കുന്നതല്ലേ നല്ലത്. അദ്ദേഹത്തെ ജയിലിൽ നിറയ്ക്കതിനു ശേഷം നമുക്ക് മാഡത്തെ കൊണ്ടുവന്നാ മതി. ഓക്കേ ഓക്കേ, ഇന്ന് നൈറ്റ് തന്നെ ഞാൻ ഇവിടുന്ന് തിരിക്കാൻ പറ്റുമോ നോക്കട്ടെ. ശരി സർ, ഓക്കേ. സച്ചിൻ, ഞാനും വരുന്നു കൂടെ. സച്ചിൻ, തീയോടടുക്കുന്ന ഈ അമ്പാറ്റെ പോലെ നീ ഇങ്ങോട്ട് വാ. ഈ വിനീത എന്ന ജെന്നിഫർ കാത്തിരിക്കുക നിന്റെ വരവിന് വേണ്ടി.
ദീപ്തിയെ വീഴ്ത്തേണ്ടത് ധനപാലിന്റെ ആവശ്യമാണ്. അവള് ജോലി ചെയ്ത സ്റ്റേഷനിലൂടെ ഞാനൊരു ദേശാടനം നടത്താൻ പോവാ. സ്വർണം കാണാതായിട്ടുണ്ടെങ്കിൽ അതെടുത്തത് ഇവിടെ തന്നെയുള്ള ആരെങ്കിലും ആയിരിക്കും.